Samaritan, Good Samaritan, Good Samaritan. എങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ആ വക കാര്യങ്ങൾ അവിടെ അന്തർ ഈ അധോലോക പ്രവർത്തനങ്ങൾ? ഞങ്ങൾ ഒരിക്കലും ഇതുപോലെ ഒരു ഹോട്ടലിൻ്റെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു ബന്ധു കൂടെയാണ് ഒരു ഹോട്ടൽ നടത്തുന്ന ആൾ. ആ ശരി. അപ്പോഴോ ഇവനെ എൻ്റെ സുഹൃത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു, നമുക്ക് ഇന്ന് രാത്രി ഒരു ചെറിയ പരിപാടിയുണ്ട്, നമുക്ക് അവിടെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ബന്ധുവാണ്, അധികം കാശൊന്നും കിട്ടുകയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പ്രശ്നമില്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി ഞങ്ങൾ ഒരു ഏകദേശം ഒരു 12:30 ഞങ്ങൾ ആ ഞങ്ങളുടെ ആ കേന്ദ്രത്തിലെത്തി. അവിടെ എത്തിയിട്ട് ഞങ്ങൾ അവിടെ ഇങ്ങനെ ഒരു ഒളിച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ ഞങ്ങളിങ്ങനെ രാത്രി ഒളിച്ചിരുന്നു. അപ്പം ഞങ്ങൾക്ക് കറക്റ്റ് സിഗ്നൽ കിട്ടും എപ്പോഴാണ് ചെല്ലേണ്ടത്, എപ്പോഴാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞ് ഒത്തു പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ കയറുന്ന ഒരു 5 മിനിറ്റ് കൊണ്ട് സംഗതിയെല്ലാം കഴിക്കുന്ന തിരിച്ചു പോരുന്നു. അപ്പം കറക്റ്റ് അവർ സിഗ്നൽ കിട്ടി, ഞങ്ങൾ ആ ചെന്ന ആ ഹോട്ടലിനകത്ത് അവിടെ കയറി കയറി ഞങ്ങൾ ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഞങ്ങൾ 4 പേര് ഓടിയിട്ട് ഈ പറഞ്ഞ സ്പോട്ടിലെത്തി. 5-ാമത്തെ ആളെ കാണുന്നില്ല. ഞങ്ങൾ അന്ന് മൊബൈൽ ഫോണോ മറ്റുള്ള ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ വളരെ വിഷമിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കുക, എന്താ ഒന്നും അറിയുന്നില്ല. അപ്പോൾ അവിടെ ഞങ്ങൾ നിൽക്കുമ്പോൾ ഹൃദയവേദകമായൊരു സംഭവം, ഇവൻ്റെ കരച്ചിൽ കേൾക്കുന്നു. അയ്യോ എന്നെ കൊല്ലുന്നേ കൊല്ലുന്നേ കൊല്ലുന്നേ. അവിടെ അധികം ഈ രാത്രിയെല്ലാം അധികം ഈ ഈ ഫിഷിങ്ങിന് പോകുന്ന ആൾക്കാരും മുക്കുവരാണ്. അതെ. അവർ നല്ല തടിമാടന്മാരും നല്ല ആൾക്കാരാണ്. അപ്പം അവർ ഈ ഞങ്ങൾ പറഞ്ഞ സമയം കഴിഞ്ഞ് ഇവൻ അവിടെ നിൽക്കുമ്പോൾ ഇവനെ പിടിച്ചവർ പിടിച്ചവരിനെ കൊണ്ട് നടന്ന് ഇടിക്കുകയാണ്, ഇടിക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്യാണ്. അപ്പം ഞങ്ങൾ ഇവൻ്റെ കരച്ചിൽ തൊങ്ങ് ദൂരെ നിന്ന് കേൾക്കുകയാണ്. അയ്യോ അങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, അയ്യോ എന്നെ രക്ഷിക്ക, അങ്ങനെ പേര് രാജാ ഗോപാ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ച് കരയാം. അപ്പം ഞങ്ങൾ ആ സമയത്ത് ഞങ്ങളുടെ ഒരു മാനസിക സംഘർഷം എന്ന് ഭയങ്കരമാണ്. അതെ. ഇനി നോക്ക് ചെല്ലാൻ പറ്റില്ല, ചെന്ന് ഞങ്ങൾ ഒരു കൊല്ലും. അത് ഗ്രൂപ്പ് ആൾക്കാരോടാണ്. ആ അങ്ങനെ അന്ന് രാത്രിയിൽ ഞങ്ങൾ കുറേ സമയം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ കാണാൻ ചെയ്തു. ഞങ്ങൾ പിന്നെ റോഡ് നടന്ന് ഒരു 4-5 കിലോമീറ്റർ നടന്നാലേ പിന്നെ നമുക്ക് കാറോ മറ്റെന്തെങ്കിലും സംവിധാനം കിട്ടുള്ളൂ. അപ്പം ഞങ്ങളങ്ങനെ നടന്ന് പോകുമ്പം ഒരു അംബാസഡർ കാറ് ഇങ്ങനെ പോകുന്ന കണ്ടേ. അപ്പം ഞങ്ങൾക്കറിയില്ല ഇത്. എന്നിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിൽ അവിടെ ചെല്ലുമ്പം ഞങ്ങൾ കണ്ട കാറെന്ന് പറയുന്നത് ഇവനെ കൊണ്ടുപോയ കാറാണ്. അപ്പോൾ ഇവൻ്റെ ബന്ധുക്കളൊക്കെ അവിടെയുണ്ട്. അവരെല്ലാം കൂടി എങ്ങനെയോ ഇവനെ രക്ഷിച്ച് ആ കാറിനകത്ത് കയറ്റി അവനെ കയറ്റി വിട്ടതാ. അപ്പം ഞങ്ങൾ അവിടെ ഇവൻ്റെ വീട്ടിൽ ചെല്ലുമ്പം കണ്ട കാഴ്ച ഭയങ്കര ദയനീയമായിട്ട്, കണ്ണും മുഖം എല്ലാം ഇടിച്ച് കലകി, ആൾ വിരൂപമായിട്ട് ചാകാറായ ഒരു അവസ്ഥയിൽ. അപ്പം അങ്ങനത്തെ അനേക അനുഭവങ്ങൾ ജീവിതത്തിലുണ്ട്. നമുക്ക് ആ ഒരു കോവളത്തെ പരിസരങ്ങളും പ്രദേശങ്ങളും അന്ന് വിളയാടി നടന്നിരുന്ന ആ പ്രദേശങ്ങളുടെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടെച്ചു തരാം. ഇങ്ങനെയുള്ള കാലഘട്ടത്തിലാണ് പാട്ട് പഠിക്കണം എന്നൊരു വിചിത്രമായ ആശയം തോന്നിയത്. അതെ. അല്ലേ? അതെങ്ങനെയായിരുന്നു? അത് അന്നത്തെ കാലത്ത് പ്രായം കൂടുതലായി അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് സ്വാഗത സംഗീത കോളേജ് പോലെയുള്ള വലിയൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രശ്നമാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ പാട്ട് പഠിക്കണം എന്നൊരു തോന്നലുണ്ടായത്? ഞാൻ ചെന്നത് പാട്ട് അനുഭവം പഠിച്ചിട്ടില്ലല്ലോ. ഇല്ല, പഠിച്ചിട്ടില്ല. അപ്പോൾ സ്കൂൾ തലങ്ങളിൽ, അതായത് ഞാൻ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു സംഗീത അധ്യാപിക ഉണ്ടായിരുന്നു, ഒരു സരസ്വതി അമ്മാൾ എന്ന് പറയുന്ന ഒരു, അവർ ഈ സംഗീത കോളേജ് പഠിച്ചവരാ. ഞങ്ങളുടെ ഈ നേരത്തെ കാണിച്ച സ്കൂളിൻ്റെ അവിടുത്തെ മ്യൂസിക് ടീച്ചറായിരുന്നു അവിടുത്തെ സ്കൂളിൻ്റെ. അപ്പോൾ ഈ സ്കൂളിൻ്റെ 25-ാം വർഷം, അത് രജത ജൂബിലി, ആ ഒരു അന്ന് കോമ്പറ്റീഷൻ വെച്ചായിരുന്നു. അന്ന് എനിക്ക് ലൈറ്റ് മ്യൂസിക്കിന് ഫസ്റ്റ് കിട്ടുക. ആ കിട്ടിയ സമയത്ത് ടീച്ചർക്ക് വളരെ സന്തോഷമായിരുന്നു. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അച്ഛനെ അറിയാം വ്യക്തിപരമായിട്ട്. അങ്ങനെ ഒരു ദിവസം ടീച്ചർ പറഞ്ഞു, മോനെ അച്ഛനോട് പറഞ്ഞിട്ട് മോന് എൻ്റെ വീട്ടിലൊന്ന് വരണമെന്ന് പറഞ്ഞു. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു ആ പൊക്കെ എന്ന് പറഞ്ഞു. എന്നെ ഒരിക്കൽ കരമന അവരെ വീട് ട്രിവാൻഡ്രത്ത് കരമന അവരെ വീട്ടിൽ എന്നെ കൊണ്ടുപോയി. എൻ്റെ പ്രായമുള്ള മക്കളെന്ന് കുട്ടികൾ അവർക്കുണ്ട്, അവർ വീട്ടിൽ കൊണ്ടുപോയി ആ മക്കളെ കൂടെ എനിക്ക് കൂടെ ഇരുത്തി നല്ല ആഹാരമൊക്കെ തന്നു. മക്കളുടെ പഴയ ഡ്രസ്സൊക്കെ, നല്ല ഡ്രസ്സുകളുണ്ടായിരുന്നു, അതെല്ലാം തന്ന് പോരാൻ നേരത്ത് ടീച്ചർ പറഞ്ഞ്, മോന് വലുതാകുമ്പോൾ
ഇവിടെ ട്രിവാൻഡ്രത്തൊരു സ്വാതി തിരുനാൾ സംഗീത കോളേജുണ്ട്, അവിടെ പോയിട്ട് സംഗീതം പഠിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ അതും ഇങ്ങനെ മനസ്സിലുണ്ട്. അപ്പം പ്രീ ഡിഗ്രി ഞാൻ ട്രിവാൻഡ്രത്ത് സംസ്കൃത കോളേജിലാണ് പഠിച്ചത്. അയച്ചു. ആ അവിടെ ഇങ്ങനെ പഠിച്ചാൽ ഈ പഠിക്കുന്ന സമയത്തൊക്കെ ഈ പരിപാടി കൊട്ടേഷൻ പരിപാടിയൊക്കെ ഉണ്ട്. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഞങ്ങൾ ഒരു ക്ലബ്ബ് പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഞങ്ങളവിടെ ചീട്ട് കളിക്കുകയും മദ്യപിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മദ്യപിച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ പാട്ട് പാടും. അപ്പം ഞാനാണ് പാട്ട് ലീഡ് ചെയ്യുന്നത്. അങ്ങനെ മേശക്കടിച്ച് പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സുഹൃത്ത് ഒരു ടി പി സുരേഷ് എന്ന ഒരു സുഹൃത്തുണ്ട് ട്രിവാൻഡ്രത്ത്. അവൻ എന്നോട് പറഞ്ഞു, എന്തായാലും രാജന് സംഗീത കോളേജിൽ പഠിക്കണം, നീ നല്ല പാട്ടുകാരൻ, നീ വെറുതെ എൻ്റെ ജീവിതം നശിപ്പിക്കല്ല, നീ സംഗീതം പഠിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് സംഗീതം പഠിക്കണമെങ്കിൽ അന്ന് 23 വയസ്സ് വരെ എനിക്ക് അവിടെ മ്യൂസിക് കോളേജ് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. എനിക്ക് 23 വയസ്സ് കഴിഞ്ഞു. അങ്ങനെ ആ സുഹൃത്തിൻ്റെ ഒരു അന്ന് രാഷ്ട്രീയ ബന്ധം ഉപയോഗിച്ച് അന്ന് വിദ്യാഭ്യാസ മന്ത്രി ടി എം ചക്കപ്പായിരുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്തുനിന്ന് ഏജ് എക്സംഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിയാണ് ശരി അങ്ങനെയാണ് ഞാൻ സംഗീത കോളേജിൽ എനിക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു ബന്ധു ഒരു ടീച്ചറുമായ മ്യൂസിക് ടീച്ചറായ എൻ്റെ ഒരു ടീച്ചർ അടുത്ത് പോയിട്ടാണ് സംഗീതം പഠിക്കുന്നത്. അഭിമുഖത്തിൻ്റെ ഒരു പാടി കേൾപ്പിക്കണമല്ലോ, സാമ്പിൾ ടാലൻറ്റ് ടെസ്റ്റ് അല്ലേ? അത് അവിടെ സംഗീതം പഠിച്ച വെറും അങ്ങനെ പാടിയാൽ പോരാ, സാധാരണ ഒരു സാധാരണ ഒരു ഇത് പാടിയ പോരാ. അവിടെ അഡ്മിഷൻ ലഭിക്കണമെങ്കിൽ തന്നെ ലഭിക്കണമെങ്കിൽ കീർത്തനം തന്നെ പാടണം. അപ്പം ഞാൻ ഹംസധ്വനി രാഗത്തിലെ ഒരു കീർത്തനം അന്ന് അവിടെ പാടി. ആ മാറ്റത്തിൻ്റെ വഴിയായ സംഗീത പഠനത്തിന് കാരണമായ ആ ടീച്ചറിൻ്റെ അഭിപ്രായങ്ങളും അന്ന് സഹപാഠിയായിരിക്കുകയും ഇന്ന് സ്വാതന്ത്ര്യ മ്യൂസിക് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരിക്കുകയും ചെയ്ത സുഹൃത്തും ഇവിടെ നമ്മളോട് താങ്കളുടെ സംഗീത പഠനത്തെക്കുറിച്ച് സംസാരിക്കുന്നു, കേൾക്കാം. പക്ഷേ ഇയാൾ പാടുമെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് ഇവരുടെ വീട് ഒരു കുന്നിൻ പ്രദേശത്താണ്, അപ്പോൾ അവിടെ നിന്ന് ഇയാൾ പാടുന്നത് എൻ്റെ വീട്ടിൽ കേൾക്കാൻ പറ്റും. അപ്പോൾ പല ദിവസവും ഈ റോഡിൽ വെച്ച് കാണുമ്പോൾ ഞാൻ ചോദിക്കും, നല്ല പാടുമല്ലേ? അപ്പോൾ പറഞ്ഞു, ഓ എനിക്കും മ്യൂസിക് കോളേജിൽ പഠിക്കണം താല്പര്യമുണ്ട്. അങ്ങനെ വരാൻ പറഞ്ഞ് വന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഹംസത്തിന് രാഗത്തിലുള്ള ഈ കീർത്തനം പാടി ഒക്കെ അഡ്മിഷനൊക്കെ ആയി. ഞാനിവിടുന്ന് 86 ഗാനപ്രവണ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങുന്നത്. രാജന് എനിക്ക് തോന്നുന്നു അന്ന് ഇവിടെ ഗാനഭൂഷണം ഡിപ്ലോമ ഫൈനൽ ഇയർ എങ്ങാണ്ട് പഠിക്കുക. അപ്പോൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു പഠനം മാത്രം മുൻതൂക്കം കൊടുത്ത് മുമ്പോട്ട് പോയ ഒരാളാണ്. രാജൻ്റെ സർവീസ് ഇനി അത്രയും മനോഹരമാകട്ടെ. രാജനും രാജൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളും അതേപോലെ തന്നെ സമൂഹത്തിൽ ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കും എല്ലാ നന്മകളും ജഗദീശൻ ഉണ്ടാക്കട്ടെ എന്ന് മാത്രം ഞാനിപ്പം ആശംസിക്കുകയാണ്. സാധാരണ സംഗീതം പഠിച്ച് പാസ്സാവുന്ന ഒരാൾ സ്വാഭാവികമായും പാട്ട് കച്ചേരികൾ നടത്തണമെന്നും അല്ലെങ്കിൽ സിനിമയിൽ പാടണമെന്നും അല്ലെങ്കിൽ നാടകത്തിനെങ്കിലും പാടണമെന്നും അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാലമാണ്. അല്ലെങ്കിൽ കുറച്ച് കുട്ടികളെ കൂടുതൽ വരെ പഠിപ്പിച്ചിട്ട് അതിൽ നിന്നുള്ള ആദായം കൊണ്ട് ജീവിക്കുക. ഇതൊന്നും അല്ലാതെ ഈ രാജൻ കണ്ണൂരിൻ്റെ മനസ്സിൽ മാത്രം വളരെ വ്യത്യസ്തമായ ഒരു ചിന്താധരണി ഉണ്ടായത് എങ്ങനെയെന്നുള്ളതാണ് എനിക്ക് സംശയമായിട്ട് തോന്നുന്നത്. കാരണം ജയിലിൽ പോയി അവിടെ തടവറയിൽ കിടക്കുന്ന കുറ്റവാളികളായ ആളുകളെ സൗജന്യമായി സംഗീതം പഠിപ്പിക്കുക, അത് കണ്ണൂർ, വിയ്യൂർ, പൂജപ്പുര എന്നീ ജയിലുകളിൽ ഇത്രയും ദൂരം സഞ്ചരിച്ച് അവിടെ നിരന്തരമായി വർഷങ്ങളായിട്ട് 18 അല്ലേ, ഇത്രയും വർഷങ്ങളായി മടുക്കാതെ അവരെ സംഗീത വാസനയുള്ളവരാണോ അല്ലാത്തവരാണോ എന്തോ ആവട്ടെ അവരെ പഠിപ്പിച്ച് അവരിൽ പലരും ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ഈ സംഗീതം കൊണ്ട് ജീവിക്കുന്നവരുണ്ട് അല്ലേ. അത് കഴിഞ്ഞ് സംഗീതം കൊണ്ട് മനസ്സ് മാറി നന്മയുടെ പാതയിലേക്ക് വന്ന ധാരാളം പേരുണ്ട്. സംഗീതം ആലപിക്കുന്ന ഒരാളുടെ മനസ്സിൽ കുറ്റവാസന സ്വാഭാവികമായി തന്നെ നീങ്ങിപ്പോകും എന്ന് നമുക്കറിയാം. എങ്ങനെയാണ് അങ്ങനെയൊരു സേവനം ചെയ്യണം, തൻ്റെ സംഗീതത്തെ ഇത്തരത്തിൽ പ്രയോജനപ്പെടുത്തണമെന്ന് മറ്റാർക്കും തോന്നാത്ത ഒരു ചിന്ത ഉണ്ടാവുകയും അത് പ്രാവർത്തിയാക്കാൻ വളരെ ബുദ്ധിമുട്ടാണല്ലോ. ജയിലിലേക്ക് അങ്ങോട്ട് ചെന്ന് ഞാൻ പാട്ട് പഠിപ്പിക്കാൻ പോകുക എന്ന് പറഞ്ഞാൽ ആൾക്കാർ കളിയാക്കി ഓടിക്കും എന്നുള്ളതാണ് സത്യം. അതെങ്ങനെയാണ് അങ്ങനെ തോന്നിയത്? എങ്ങനെയാണത് പ്രാവർത്തികമാക്കിയത്? പിന്നെ ജയിൽ അധികൃതരുടെ അംഗീകാരം വേണം, അതൊക്കെ എങ്ങനെയാണ് നേടിയെടുത്തത്? ആ ഒരു വളരെ പ്രയാസം നിറഞ്ഞ ഒരു കാലഘട്ടത്തെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ കൊള്ളാം. ജയിലിലെ കാര്യങ്ങൾ അച്ഛൻ വന്നിട്ട് പറയും. ബാല്യകാലത്ത് എൻ്റെ ഉള്ളിലുള്ളൊരു കാര്യമാണ് ഈ ജയിലിൽ കിടക്കുന്നവരെ കാണുക, അവരെ സന്ദർശിക്കുക, അവരുടെ അവസ്ഥകൾ മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പം അത് പക്ഷേങ്കിൽ അത് ബാല്യകാലത്ത് ഉള്ള കാര്യങ്ങൾ പിന്നെ അത് വളർന്നപ്പോൾ അങ്ങ് മാറി.
എന്നാലത് കുറേ കഴിഞ്ഞ് ഞങ്ങൾ ഈ കൂലിത്തല്ലി പരിപാടിയായിട്ട് നടക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ഈ ട്രിവാൻഡ്രത്ത് എൽ എം എസ് കോമ്പൗണ്ടിൽ ഒരു അന്ന് വിദേശത്തു നിന്നൊരു ഡേവിഡ് ടെറൽ എന്ന് പറഞ്ഞൊരു വിദേശം വന്ന് പ്രസംഗിക്കുന്ന ഒരു മീറ്റിംഗ് ഉണ്ട് പുത്തരിക്കണ്ട മൈതാനത്ത്. അപ്പോൾ അന്ന് അവിടെ പോസ്റ്റർ ഒട്ടിക്കാനും ബാനർ കെട്ടാനും വേണ്ടി ഞങ്ങൾ ടീമായിട്ട്, അപ്പോൾ ഞങ്ങളെല്ലാം പരിപാടിക്കും പോകുമല്ലോ, നമുക്ക് കാശ് കിട്ടിയാൽ പോയേ. അപ്പോൾ ഇത് ഒട്ടിച്ചാലും ഒട്ടിച്ചാലും തീരുകയല്ലേ. ആ ഞങ്ങൾ അവസാനം പോസ്റ്റർ തീരാഞ്ഞിട്ട് അവസാനം മരപ്പാലം ജംഗ്ഷനിൽ വന്നിട്ട് സ്ലാബ് ഇളക്കി ഇട്ട സംഭവമൊക്കെ ഉണ്ട്. അതിനകത്ത് ഇട്ട് തീരാനായിട്ട് എന്നല്ലോ നടന്നാലും കാശ് വേണ്ടേ. ഇത് അത് ഇത് കൊണ്ട് ചെന്നാൽ അവർ പൈസ തരയില്ല. എന്നിട്ട് ആ മീറ്റിങ്ങിന് ഞങ്ങൾ പങ്കെടുത്തു. 5 ദിവസത്തെ മീറ്റിങ്ങാണ്. അപ്പോൾ ആ മീറ്റിംഗ് നടക്കുന്ന സമയത്ത് ഞങ്ങൾ ഏറ്റവും പിറകിലിങ്ങനെ ഞങ്ങൾ സുഹൃത്തുക്കളിങ്ങനെ ഇരിക്കും. കാരണം ഇരുന്ന് നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അന്ന് രാത്രി അവിടെ പ്രസംഗിച്ചൊരു പാസ്റ്ററുണ്ട്. അദ്ദേഹം ഇങ്ങനെ പ്രസംഗിക്കുകയാണ്, നിൻ്റെ പാപം എത്ര കടഞ്ഞു പോപ്പായിരുന്നാലും ദൈവം അത് ഹിമം പോലെ വെളുപ്പിക്കും. ഇന്ന് രാത്രി ആരെങ്കിലും ജീവിതം മടുത്തിട്ട് നൈരാശ്യം വന്ന് മദ്യവും മയക്കുമരുന്നും ഇതെല്ലാം ഉപയോഗിച്ചിട്ടും സ്വസ്ഥതയോ സമാധാനമോ ഇല്ലാതിരിക്കുന്ന ആരെങ്കിലും ഇന്ന് രാത്രി എന്നെ കേൾക്കുന്നുവെങ്കിൽ, ഇന്ന് രാത്രി നിങ്ങൾ കേൾക്കുന്ന ഈ യേശു നിങ്ങളെ വിടുവിക്കുകയും നിങ്ങളൊരു പുതിയ വ്യക്തിയാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഓ ശരി. അപ്പോൾ ഞാനിങ്ങനെ ഇത് കേട്ടിട്ടുണ്ട്, ഇത് കൊള്ളാം, നല്ല പരിപാടിയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു ഇതിന് വേറെ പൈസ കൊടുക്കുകയോ ഒന്നും കൊടുക്കേണ്ട കാര്യം, ഇന്ന് രാത്രി യേശുവോ ഞാനൊരു പാപിയാണ്, കഴിഞ്ഞ ആളുകൾ എൻ്റെ ജീവിതത്തിൽ അനേകം അറിവില്ലായ്മയുടെ കാലങ്ങളിൽ അനേകം പാപങ്ങൾ ചെയ്തു, ഇന്ന് രാത്രി എൻ്റെ പാപങ്ങളെ ക്ഷമിച്ച് എൻ്റെ ഉള്ളിലേക്ക് അവിടുന്ന് വരണം, ഇന്ന് മുതൽ ഞാൻ ഒരു പുതിയ വ്യക്തിയായി തീരാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി അവസാന സമയത്ത് അദ്ദേഹം ആഹ്വാനം ചെയ്ത സമയത്ത് ഞാൻ എഴുന്നേറ്റു. ഏറ്റവും പിറകുണ്ടായിരുന്നു. എഴുന്നേറ്റപ്പോൾ എൻ്റെ സുഹൃത്തിൽ പറഞ്ഞ ആളിയാ, ഇത് അമേരിക്കൻ പണം കൊണ്ടുള്ള പരിപാടിയാണ്, ഇത് മതം മാറ്റുന്ന പരിപാടിയാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തായാലും. അപ്പം അദ്ദേഹം അന്ന് സ്റ്റേജിൽ നിന്ന് സംസാരിച്ച സകല വിഷയങ്ങളും എൻ്റെ കാര്യങ്ങൾ, കാരണം ഞാനേ ഈ ജീവിതം മടുത്ത് എൻ്റെ മനസ്സിൽ ഇനി ആത്മഹത്യ ചെയ്യാം, ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല. വീട്ടുകാർക്കും നാട്ടുകാർക്കും തലവേദനയായിട്ട് അവർ കാണുമ്പോൾ പല പല അഭിപ്രായങ്ങളാണ് പറയുക. അതുകൊണ്ട് ഇവരുടെ മുന്നിൽ ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, മരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം ഈ കാരണം. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കുക എൻ്റെ കാര്യങ്ങൾ ആരായി ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത്. എന്നിട്ട് അദ്ദേഹം പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആഹ്വാനം ചെയ്ത സമയത്ത് ഞാൻ ആ സ്റ്റേജിൻ്റെ മുന്നിലേക്ക് ഓടി അവിടെ ചെന്ന് നിന്നു. ഞാൻ കുറേ നേരം ഇങ്ങനെ അവർ കുറേ ആൾക്കാർ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതൊക്കെ അവർ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ചെയ്ത തെറ്റുകൾ പാപങ്ങൾ ഇതൊക്കെ എൻ്റെ മനസ്സിലൂടെ കടന്നു വന്നു. അങ്ങനെ ഒരു മാനസാന്തര അനുഭവം ഒരു 25-28 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായി. ആ ഒരു മാനസാന്തര അനുഭവം മുഖാന്തരമാണ് ഇന്ന് ഞാൻ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങളിൽ എനിക്കങ്ങനെ ഏർപ്പെടുന്നത്. അങ്ങനെയാണ് ജയിലിലെ ദേവാസികൾക്ക് പോയി ക്ലാസ് എടുക്കാനും ഒക്കെ തുടങ്ങിയത്. നമുക്ക് ആ ജയിലിലെ കുറച്ച് ദൃശ്യങ്ങൾ ഇന്ന് കാണാം. നമുക്കൊക്കെ അറിയാവുന്ന പോലെ സംഗീതത്തിന് മനുഷ്യൻ്റെ മനസ്സിനെ വല്ലാതെ മാറ്റി തീർക്കാനുള്ള കഴിവുണ്ട്. അവൻ്റെ മനസ്സിലുള്ള ഏറ്റവും നല്ലതിനെ പുറത്തു കൊണ്ടുവരാനുള്ള കഴിവുണ്ട് സംഗീതത്തിന്. അത്തരത്തിൽ ഉള്ളൊരു പ്രവർത്തനമാണ് ഈ ജയിലിനകത്ത് കഴിഞ്ഞ 10-15 വർഷങ്ങളായി നടന്നു വരുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് കണ്ണൂരുള്ള രാജൻ കണ്ണൂർ എന്ന മാഷാണ്. അദ്ദേഹത്തിൻ്റെ ഗാമ സ്കൂൾ ഓഫ് മ്യൂസിക്കിൻ്റെ ആഭിമുഖ്യത്തിലൂടെ സൗജന്യമായി ജയിലിലെ അന്തേവാസികൾക്ക് വേണ്ടി ഗിറ്റാറിലും കീബോർഡിലും വായ്പാട്ടിലും പരിശീലനം നൽകി വരുന്നുണ്ട്. പല അന്തേവാസികളും പറഞ്ഞിട്ടുള്ളത് വളരെയധികം ആത്മസംഘർഷം അനുഭവിക്കുന്ന ഒരവസ്ഥയിൽ ഇത്തരത്തിലുള്ളൊരു ഒരു മാർഗം നമുക്ക് നമ്മുടെ മുന്നിൽ തുറന്ന് കിട്ടുമ്പോൾ അത് മനസ്സിൻ്റെ സംഘർഷങ്ങളെ ലഘൂകരിക്കാനും മനസ്സിനെ ശാന്തത കൈവരുത്താനും ഒക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു മ്യൂസിക്
ക്ലാസ് നടത്താമെന്നുള്ളൊരു തീരുമാനവുമായി ജയിലിലേക്ക് ചെന്നപ്പോൾ അവരുടെ പ്രതികരണം എന്തായിരുന്നു? കണ്ണൂരിലൊരു ഡെന്നിസ് പഠിക്കം എന്ന് പറഞ്ഞൊരു പാസ്റ്ററുണ്ട്. അദ്ദേഹം 35 വർഷമായിട്ട് ജയിലുകളിൽ കടന്നു പോയിട്ട് ഇങ്ങനെ അവർ വിസിറ്റ് ചെയ്യുന്നതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു ദൈവദാസനാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ആദ്യമായിട്ട് ഞാൻ സെൻട്രൽ ജയിലിൽ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ അന്നത്തെ ജയിലർ എന്ന് പറഞ്ഞ ദേവദാസ് എന്ന് പറഞ്ഞ സാറാണ്. എന്താ രാജനെ നിനക്ക് ഇവിടുത്തെ നമ്മുടെ തടവുകാരെ പഠിപ്പിച്ചോടെ എന്ന് ചോദിച്ചു. ഞാൻ സാറേ സാറേ അതിന് പഠിപ്പിക്കണം, അത് എന്താ ചെയ്യണമെന്ന് എനിക്കറിയില്ല സാറേ. ആ ഒരു കാര്യം ചെയ്യും, ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു സാറ് അതിൻ്റെ കറക്റ്റ് റൂട്ടെല്ലാം പറഞ്ഞു തന്നെ. അങ്ങനെയാണ് ഞങ്ങൾ അന്ന് അലക്സാണ്ടർ ജേക്കബ് സാറാണ് DGP ജയിൽ DGP. അങ്ങനെ അദ്ദേഹത്തിന് ആപ്ലിക്കേഷൻ കൊടുത്തു. അങ്ങനെ സാറാണ് എനിക്ക് ആദ്യമായിട്ട് പെർമിഷൻ തരുന്നത് ജയിൽ ക്ലാസ്സിന്. അങ്ങനെയാണ് കണ്ണൂരിൽ കുറ്റവാളികളുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? ചില ചില ആൾക്കാർക്ക് നല്ല താല്പര്യമുണ്ട്, ചില ആൾക്കാർ പിന്നെ ഇങ്ങനെ ഈ ക്ലാസ്സിൻ്റെ ഒരു ഭാഗത്തിൽ വരികയില്ല. ഇല്ല ഇല്ല, അവർ സെല്ലിൽ മാത്രം അവിടെ അവരുടെ ബ്ലോക്കിൽ ഇരിക്കുകയുള്ളൂ. ചില തടവുകാർ മാത്രമേ പ്രായമുള്ള ആൾക്കാരൊക്കെ പഠിക്കുന്നുണ്ട്. ഉണ്ട് പ്രായമുള്ള വളരെ താല്പര്യത്തോടെ. ഇവർ ഇപ്പോൾ കണ്ട തടവുകാരെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഈ കീബോർഡും ഗിറ്റാറും ഞാൻ മാഷ് ചെന്നില്ലെങ്കിലും എല്ലാ ദിവസവും എടുത്തുകൊണ്ട് ഒരു സ്ഥലത്തിരുന്ന് പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. ഒരു 80-85 വയസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ടായില്ലേ? അല്ല, അവരുടെ മനസ്സിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും. എന്താണ് ആരുടെയെങ്കിലും ജീവിതത്തെക്കുറിച്ച് അങ്ങനെ പറയാനുണ്ടോ? ഉണ്ട്. അതായത് വളരെ പ്രമാദമായൊരു കൊലക്കേസുണ്ട് ഇവിടെ തലശ്ശേരി, ഒരു ഇരട്ട കൊലക്കേസ്. അതിലെ ഒരു പ്രതി, ഒരു മാനസൻ, പിന്നെ ഒരു ജെയ്സൺ, ഇവർ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ജീവപര്യന്തം തടവുകാരായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് നിന്ന് ഒരു 5 വർഷം ഈ മാനസൻ എന്ന് പറഞ്ഞ പുള്ളി ജെയ്സനൊക്കെ കൃത്യമായിട്ട് ഗിറ്റാർ പഠിച്ചവരാണ്. അങ്ങനെ ഗിറ്റാർ പഠിച്ച് അവർ അവിടെ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം ഗിറ്റാറിൻ്റെ തന്നെ 5th grade എക്സാം, ലണ്ടൻ ട്രിനിറ്റിയുടെ എക്സാം എഴുതി പാസ്സായി. മാനസൻ എന്ന് പറഞ്ഞ ആളിപ്പം തലശ്ശേരിയിലെ ഒരു മ്യൂസിക് ടീച്ചറാണ്, സ്കൂളുണ്ട്. അതുപോലെ ജെയ്സൺ ബാംഗ്ലൂരിൽ മ്യൂസിക് പഠിപ്പിക്കുന്നുണ്ട്. സംഗീതം പഠിക്കുക മാത്രമല്ല, അതിലൂടെ അവർക്ക് മനോവ്യ മാറ്റങ്ങളുണ്ടായി എന്നുള്ളത് മാത്രമല്ല, അവർക്ക് ജീവന ഉപാധി കൂടി തീർച്ചയായിട്ടും ഉണ്ടായി എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടോ? അത് സാരമായ കാര്യമല്ല. അങ്ങനെയുണ്ടല്ലേ, ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് ജയിലിലെ കുറച്ച് പേര് പാടുന്നതും അവർ തന്നെ എഴുതുകയൊക്കെ ചെയ്യും, ട്യൂൺ ചെയ്യുകയും അതൊക്കെ ചെയ്യുന്ന പാട്ടുകൾ ഉണ്ട്. അത് നമുക്കതൊന്ന് കേൾക്കാം. പുതുമഴയാണോ മാനമേ, നിന്റെ കണ്ണീരാണോ മേഘമേ, നിൻ വേദനയാണോ വാനമേ. പുതുമഴയാണോ മാനമേ, നിന്റെ കണ്ണീരാണോ മേഘമേ, നിൻ വേദനയാണോ വാനമേ. പറയൂ നീ എന്നിലലിയൂ, പൂമഴയേ പൊന്മഴയേ. പുതുമഴയാണോ മാനമേ. ബിയൂരിൽ നിന്ന് ഞാൻ ഇവിടെ സംഗീതം പഠിക്കുന്ന ഒരു ഇതുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി. ഈ രാജാമാഷിൻ്റെ മ്യൂസിക് അത് പഠിക്കാൻ വേണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി വരികയായിട്ടുണ്ടായത്. അദ്ദേഹം ഇവിടെ വന്ന് തടവറയിലുള്ളിൽ ഞങ്ങളെ എടുത്തു വന്ന് സ്നേഹത്തോടെ ഞങ്ങൾക്ക് സംഗീത വാക്കുകൾ പറഞ്ഞു തരികയും ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പുറത്തു നിന്ന് കിട്ടുന്നതിനേക്കാളും സന്തോഷമുണ്ട്. അത് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന കുറ്റവാസനയും എല്ലാ ടെൻഷനുകളും അലിഞ്ഞില്ലാതെ പോയി ഈ സംഗീതത്തിൽ ഉൾപ്പെടുക. സത്യത്തിൻ വാനമേ ഞങ്ങൾ മിഴി തുറക്കും, നാളെ മിഴി തുറക്കും. ഭൂമി അമ്മതൻ മടിത്തട്ടിൽ വളർന്നു വരാം. സ്നേഹിച്ചു ലാളിച്ചു വാട്ടരുതേ, നിന്റെ ഓമനയായി ഞങ്ങൾ വളർന്നു വരാം. പുതുമഴയാണോ മാനമേ. അത്രയൊക്കെ പാടുന്നുണ്ടല്ലോ അവരല്ലേ, നല്ല പാട്ട്. അവരുടെ മനസ്സ് എന്തുമാത്രം മാറിയിട്ടുണ്ടാവും, തീർച്ചയായിട്ടും. ഹൃദയ ദ്രവീകരണ ശക്തിയിൽ അങ്ങനെ അത് മാറിയിട്ടുണ്ടാവും, സ്വാഭാവികമല്ലേ. ഈശ്വരീയമായ ഒരു ഒന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെതായ കൃപയും അനുഗ്രഹവും എല്ലാം അതിൽ അന്തർലീനമാണ്, അതിനകത്ത് ഉണ്ട് എന്ന് വേണം പറയാം.
നമുക്കിനി ചെറിയ ഒരു ഇടവേളയാണ്, ഉടനെ തിരിച്ചെത്താം. Good Samaritan, Good Samaritan, Good Samaritan.